പരിചയപ്പെടുന്നത്. ഡ എന്ന അക്ഷരമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഡ എന്ന അക്ഷരമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഡ എന്ന അക്ഷരത്തിന്റെ ഉള്ളിൽ നിങ്ങൾ പുറത്തു പോവാതെ നിറം നൽകണം. ഡ എന്ന അക്ഷരം ഉപയോഗിച്ച് നമ്മൾ മൂന്ന് വാക്കുകൾ ഇന്ന് പരിചയപ്പെടുന്നുണ്ട്. ഏതാണെന്ന് നോക്കാം അല്ലേ. ഡ ഡപ്പി. ഡപ്പി എന്ന് പറഞ്ഞാല് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഡപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ പലഹാരങ്ങളൊക്കെ തണുത്തു പോവാതിരിക്കാനൊക്കെ നമ്മൾ എന്താണ് ഒരു ഡപ്പയിലാക്കിയിട്ട് മൂടിയിട്ട് വെക്കും അല്ലേ. ഡ ഡപ്പി. നിങ്ങളുടെ ടെക്സ്റ്റിൽ ഉണ്ടാകും വെച്ചിട്ട് ചിത്രങ്ങൾ ഇട്ടോ. ഡ ഡപ്പി. അടുത്തതോ ഡ ഡാലിയ. ഡാലിയ എന്ന് പറഞ്ഞാല് നല്ല ഭംഗിയുള്ള ഒരു പൂവാണ്. പല നിറത്തിലുണ്ടാവും കേട്ടോ ഡാലിയ പൂവ്. നല്ല ഭംഗിയായിരിക്കും ഡാലിയ പൂവ് കാണാൻ. അടുത്തതോ ഡ ഗരുഡൻ. ഗരുഡൻ എന്നുള്ള വാക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ മുൻപേ. നമ്മൾ പഠിച്ചത് ഓർമ്മ ഉണ്ടോ? ഗ ഗരുഡൻ നമ്മൾ പഠിച്ചതുപോലെ ഡ ഗരുഡൻ. ഗരുഡൻ എന്താ? ഗരുഡനെ പറ്റി നമ്മൾ എന്താ പഠിച്ചത് മക്കൾക്ക് ഓർമ്മയുണ്ടോ? ഗരുഡൻ വലിയൊരു എന്താണ് പക്ഷിയാണല്ലേ. ഗരുഡൻ വലിയൊരു പക്ഷിയാണ് നമ്മൾ കഴിഞ്ഞ പാഠഭാഗത്തിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഒന്നുകൂടെ പറഞ്ഞു നോക്കാം. ഡ ഡപ്പി, ഡ ഡാലിയ, ഡ ഗരുഡൻ. ഒരു പാട്ടുണ്ട് കേട്ടോ, നല്ല നല്ല രസമുള്ള ഒരു പാട്ടുണ്ട്. അത് നിങ്ങൾ ഈണത്തിൽ ചൊല്ലി കേൾപ്പിച്ചു തരണം കേട്ടോ. ഡപ്പി തുറന്നാൽ മണമുണ്ടോ? പറഞ്ഞില്ലേ ഡപ്പി നമ്മൾ എന്താ മൂടിയിട്ട് വെക്കുന്നതാണ്. ആ മൂടി തുറന്നാൽ എന്താണ് മണമുണ്ടോ എന്നാ ചോദിക്കുന്നത് കേട്ടോ. ഡാലിയ പൂത്താൽ രസമുണ്ടോ? ഡാലിയ പൂ പൂത്താല് കാണാൻ നല്ല ചന്താണ്, നല്ല രസമായിരിക്കും കേട്ടോ. അപ്പൊ എന്താ പാട്ട്? ഡപ്പി തുറന്നാൽ മണമുണ്ടോ, ഡാലിയ പൂത്താൽ രസമുണ്ടോ. നല്ല പാട്ടാണ്, മക്കൾ പാടി പഠിക്കണേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഈണത്തിൽ പാടിയിട്ട് ചൊല്ലി കേൾപ്പിച്ചിട്ടുണ്ട്. ഓക്കേ.